Hi friends, welcome to Hamictech Graphics. നമുക്കറിയാം നമ്മുടെ ഫോൺ കോൺടാക്റ്റിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള റിംഗ് ടോണും അതുപോലെ മെസ്സേജ് ടോണും എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ വാട്സപ്പ് കോൺടാക്റ്റുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി നമുക്ക് ഇത്തരത്തിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള റിംഗ് ടോണും അതുപോലെ മെസ്സേജ് ടോണും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റും. അത്തരത്തിലൊരു ഫീച്ചർ നമുക്ക് വാട്സപ്പിൽ ലഭ്യമാണ്. എന്നാൽ ഈ ഒരു ഫീച്ചർ പുതിയ ഫീച്ചറൊന്നുമല്ല. ഇതിനെപ്പറ്റി ഒട്ടുമിക്ക പേർക്കും അറിയായിരിക്കും. എന്നാൽ അറിഞ്ഞിട്ടും യൂസ് ചെയ്യാത്ത ഒരുപാട് പേരും ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം ഈ ഒരു ഫീച്ചറിനെ പറ്റി അറിയാത്തവർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം ആ ഒരു ഫെസിലിറ്റി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ വാട്സപ്പ് കോൺടാക്റ്റിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തിക്കോ വേണ്ടി മാത്രം എങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള റിംഗ് ടോണും അതുപോലെ മെസ്സേജ് ടോണും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി നിങ്ങൾ ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പിൽ ഏത് കോണ്ടാക്റ്റിനാണോ സെപ്പറേറ്റ് മെസ്സേജ് ടോൺ അതുപോലെ റിംഗ് ടോണൊക്കെ സെറ്റ് ചെയ്യേണ്ടത് ആ കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ മുകളിലായിട്ട് ആ ഒരു കോണ്ടാക്റ്റിൻ്റെ പേര് കാണിക്കുന്നത് അടുത്തായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യാം. എന്നിട്ട് താഴോട്ട് നോക്കാമെന്നുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്നതിൽ ടിക്ക് ചെയ്യാം. ഇപ്പോൾ താഴോട്ട് നോക്കാമെന്നുണ്ടെങ്കിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ അതുപോലെ കോൾ നോട്ടിഫിക്കേഷൻ രണ്ടുമുണ്ട്. നമ്മൾക്ക് ആദ്യം മെസ്സേജ് നോട്ടിഫിക്കേഷൻ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് നോക്കാം. അതിനായി മെസ്സേജ് നോട്ടിഫിക്കേഷൻ എന്ന ഏരിയയിൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ടോൺ എന്ന ഒരു സെക്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചധികം ടോൺസ് ഉണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടോൺസ് ഏതോ അത് ഇതുപോലെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ആ ഒരു ടോണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത ആ ഒരു ടോണ് ഈ ഒരു കോണ്ടാക്റ്റിൻ്റെ മെസ്സേജ് ടോണായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു കോണ്ടാക്റ്റ് നമുക്ക് മെസ്സേജ് അയക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ആ ടോണായിരിക്കും നമുക്ക് പിന്നീട് കേൾക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു കോണ്ടാക്റ്റിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരികയെന്നുണ്ടെങ്കിൽ വൈബ്രേറ്റ് വേണമെങ്കിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ എനേബിൾ ചെയ്യാൻ പറ്റും. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. പിന്നീട് കോൾ നോട്ടിഫിക്കേഷൻ എന്ന സെക്ഷനിൽ റിംഗ് ടോൺ എന്നതുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോണ്ടാക്റ്റിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു റിംഗ് ടോൺ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ കുറച്ചധികം റിംഗ് ടോൺസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു റിംഗ് ടോൺസ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഈ ഒരു കോണ്ടാക്റ്റിൽ നിന്ന് നമുക്ക് കോൾ വരികയെന്നുണ്ടെങ്കിൽ വൈബ്രേഷൻ വേണമെങ്കിൽ ഓൺ ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്തുണ്ട്. അതും സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു കോണ്ടാക്റ്റിൽ നിന്ന് നമുക്ക് കോൾ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ആ റിംഗ് ടോണും പോരാത്തതിന് വൈബ്രേഷനും കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വാട്സപ്പിൽ ഒരു കോണ്ടാക്റ്റിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഒരു മെസ്സേജ് ടോണും അതുപോലെ റിംഗ് ടോണും ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫീച്ചറിനെ പറ്റി അറിയാത്ത കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഫീച്ചർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ പറ്റി അറിഞ്ഞിട്ടും ഉപയോഗിക്കാതെ ഇരിക്കുന്ന കൂട്ടുകാർ ഇന്നു മുതൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയുള്ള ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.